ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ 16-ാം ദിവസത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 44 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് രണ്ട് കാര്യങ്ങൾ കർത്താവ് എടുത്തു പറയുന്നുണ്ട്. ഒന്നാമതായി, നിയമജ്ഞരായിട്ടുള്ള ആളുകളെ കർത്താവ് വിമർശിക്കുകയാണ്. നിയമജ്ഞർ എന്ന് പറയുമ്പോൾ നിയമം അറിയാവുന്ന ആളുകളാണ്. നിയമം അറിയാവുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് അല്പം അഹങ്കാരം കൂടുതലാണ്. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് കർത്താവ് ചില പ്രത്യേകതകൾ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമതായിട്ട്, അവർ നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നീണ്ട മേലങ്കി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടാനുള്ള അങ്കികൾ ധരിച്ച് വ്യത്യസ്തമായ വേഷം ധരിച്ച് നടക്കുവാൻ ആഗ്രഹിക്കുന്നവരെന്നർത്ഥം. രണ്ടാമതായി, അവർ പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ തങ്ങളെ എല്ലാവരും മാനിച്ചു കൊള്ളണം, ഞങ്ങളെല്ലാവരേക്കാൾ കേമന്മാരാണ് എന്നുള്ള ഒരു അഹങ്കാര ചിന്ത അവർക്കുണ്ട്. മൂന്നാമതായി, അവർ സിനഗോഗുകളിലും വിരുന്നുശാലകളിലും മുഖ്യസ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ് എല്ലാവരിലും കേമന്മാർ, നിയമം ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ഞങ്ങളെ ആരും ചെറുതാക്കാൻ പാടില്ല, ഞങ്ങളെല്ലാവരേക്കാൾ അറിവുള്ളവരാണ് എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അഹങ്കാരത്തിൻ്റെ ജീവിതം നയിക്കുന്ന ആളുകളാണ് നിയമജ്ഞർ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ സൂക്ഷിക്കണം എന്ന് കർത്താവ് പറയുകയാണ്. ഇപ്രകാരം മുഖ്യസ്ഥാനങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ ആരെയും കൂസാതെ അഹങ്കരിച്ച് നടക്കുകയും ചെയ്യുന്ന ആളുകളെ സൂക്ഷിക്കണം. അതിനോട് ചേർത്ത് കർത്താവ് പറയുകയാണ്, അവർ വിധവയുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നവരാണ്. ഈ കൂട്ടരുടെ ശിക്ഷാവിധി കഠിനമായിരിക്കുമെന്ന് കൂടി കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ വിധവകൾ എന്ന് പറയുന്നവർ ആരോരും സഹായിക്കാനില്ലാത്തവരാണ്. ഒരുപക്ഷെ അവർ ദരിദ്രരായിരിക്കാം. പക്ഷെ അവരുടെ ദാരിദ്ര്യത്തെ പോലും ചൂഷണം ചെയ്യുന്ന ഈ നിയമജ്ഞരെ സൂക്ഷിക്കണമെന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവിന് ദരിദ്രരോടുള്ള ആ ഒരു വലിയ കരുണയുടെ ഭാവം കർത്താവ് വെളിപ്പെടുത്തുകയാണ്. വിധവകളെയും ദരിദ്രരെയും ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്നവർക്ക് കിട്ടുന്ന ശിക്ഷ വളരെ കഠിനമായിരിക്കുമെന്ന് കൂടി കർത്താവ് പറയുന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള നിയമജ്ഞ മനോഭാവങ്ങൾ കടന്നുകൂടിയേക്കാം. അവഗണിക്കപ്പെടുന്ന ആളുകളോടൊക്കെ ഒരു പരിഗണനയും കൊടുക്കാതെ അവരെ ചൂഷണം ചെയ്യുന്ന സ്വഭാവത്തിൻ്റെ അധപതനാവസ്ഥ നമ്മുടെ ജീവിതത്തിലും കടന്നുകൂടിയേക്കാം. അങ്ങനെയുള്ള അവസരത്തിൽ ഓർക്കുക, നമുക്ക് ലഭിക്കുന്ന ശിക്ഷ കഠിനമായിരിക്കും എന്ന് കർത്താവ് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള നിയമജ്ഞ മനോഭാവം, അഹങ്കാരത്തിൻ്റെ മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ അവയെല്ലാം ചുവടോടെ പിഴുതു കളഞ്ഞുകൊണ്ട് എളിമയുടെ മനുഷ്യരായി ജീവിക്കുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമതായി, വിധവയുടെ കാണിക്കയെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ധനവാന്മാരും ഒരു വിധവയും ഭണ്ഡാരത്തിൽ നിക്ഷേപങ്ങൾ ഇടുകയാണ്. ധനവാന്മാർ അവരുടെ സമൃദ്ധിയിൽ നിന്നും ബാക്കി വരുന്നത് നിക്ഷേപിച്ചു എങ്കിൽ വിധവ അവൾക്കുള്ളത് മുഴുവനും കർത്താവിന് സമർപ്പിച്ചു എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ധനവാൻ എത്രമാത്രം കൊടുത്തെന്ന് പറഞ്ഞാലും വിധവയുടെ മനസ്സിൻ്റെ സമർപ്പണമാണ് പൂർണ്ണതയിലേക്ക് അവളെ നയിക്കുകയും അവൾ മറ്റുള്ളവരേക്കാൾ, ധനവാന്മാരേക്കാൾ ശ്രേഷ്ഠയായി കണക്കാക്കപ്പെടുകയും ചെയ്യുക. ദൈവസന്നിധി ഇതാണ് സ്വീകാര്യമായിട്ടുള്ള കാണിക്ക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവം നൽകുന്ന ദാനമാണ് എല്ലാം. ദൈവം തരാത്തതായിട്ട് നമുക്കൊന്നുമില്ല. അതിൻ്റെ ഒരു നല്ല ഓഹരി ദൈവത്തിന് സമർപ്പിക്കുവാൻ നമ്മൾ മടി കാണിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം സമൃദ്ധിയായി
നമുക്കുള്ളത് മുഴുവനും ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ അതിൻ്റെ ആ പൂർണ്ണതയിൽ നിന്നും കർത്താവ് നമുക്ക് സമൃദ്ധിയുടെ പടവുകളിലേക്ക് കർത്താവ് നമ്മളെ പിടിച്ചുയർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വിധവയുടെ കാണിക്ക പോലെ നമുക്കുള്ളത് മുഴുവനും കർത്താവിന് സമർപ്പിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടായാൽ അവിടെയൊക്കെ ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി നമ്മളിൽ വന്ന് നിറയും. പലർക്കും ദൈവത്തിന് കൊടുക്കാൻ മടിയാണ്, ദേവാലയത്തിന് കൊടുക്കാൻ മടിയാണ്. മടിക്കുന്നവരൊക്കെ ഓർക്കും, ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സ്വത്ത് മുഴുവനും തീർന്നു പോകും. ഒരിക്കലുമില്ല. ദൈവത്തിന് കൊടുക്കുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനെ ഉപരിയായി സമൃദ്ധിയേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മനസ്സോടെ ദൈവത്തിന് കൊടുക്കുക, അവിടെ സമൃദ്ധി ഉണ്ടാകും. വിധവയുടെ ചെമ്പുകാശു പോലെ നമുക്കുള്ളത് മുഴുവനും ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മളെ കൈപിടിച്ചുയർത്തും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ എളിമയുടെ ഈ മനോഭാവവും പങ്കുവയ്ക്കലിൻ്റെ ഈ മനോഭാവവും നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഈശോയിൽ സമ്പന്നരാകാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.